ഇന്ന് നമുക്ക് ഗെയിമിംഗ് ലോകത്ത് ഒരു കിടിലൻ കസ്റ്റം ബിൽഡ് കണ്ടാലോ. ഇതൊരു വെറും PC മാത്രമല്ല, ഒരു ഗെയിമിംഗ് മോൺസ്റ്റർ ആണ്. കണ്ടാൽ തന്നെ ആരും ഒന്ന് നോക്കി നിന്നു പോകും. വെൽക്കം ടു SB by Sri. നമ്മുടെ അസ്യൂസ് റോഗിന്റെ കരുത്തും i9ന്റെ പെർഫോമൻസ് ഈ കിടിലൻ തെർമൽ ടേക്കിന്റെ കൂളിംഗും കൂടെ കാണുമ്പോൾ ഒരു പവർ ഹൗസ് ആയിട്ട് മാറും. ഇതിൻ്റെ ഒരു കസ്റ്റം ബിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉടനെ ഇടുന്നുണ്ട്. ഇതുപോലൊരു PC നിങ്ങളുടെ റൂമിൽ വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾ ആദ്യം ഏത് ഗെയിമായിരിക്കും കളിക്കുക എന്ന് കമൻറ്റ് ചെയ്യാമോ? താങ്ക് യു ഫോർ വാച്ചിങ്.